നടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചെന്ന ആരോപണം നേരിടുന്ന ദിലീപിന്റെ ജാമ്യഹർജി പരിഗണിക്കാനിരിക്കെ വളരെ കൗതുകകരമായ ഒരു കാര്യമാണ് മലയാള സിനിമയിൽ ഈ മാസം 28 സംഭവിക്കുക. വിവാഹബന്ധം വേർപെടുത്തിയതിനു ശേഷം മഞ്ജു വാര്യരും ദിലീപും വ്യത്യസ്ത ധ്രുവങ്ങളിലാണ് നിൽക്കുന്നത്. ഇരുവരുടെയും സിനിമ ഒരേ ദിവസം റിലീസ് ചെയ്യുന്നു എന്ന കൗതുകത്തിനാണ് മലയാള സിനിമ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ദിലീപിന്റെ രാമലീലയും മഞ്ജു വാര്യരുടെ ഉദാഹരണം സുജാതയും എന്ന സിനിമയുമാണ് ഈ മാസം 28 റിലീസിനൊരുങ്ങി ആരാധകർക്കിടയിൽ കൗതുകം സൃഷ്ടിക്കുന്നത്. രാമലീല റിലീസിന് മുമ്പ് ദിലീപിന് ജാമ്യം നേടിക്കൊടുക്കാനുള്ള ശ്രമത്തിലായിരുന്നു അഭിഭാഷകരും സിനിമയുടെ പിന്നണി പ്രവർത്തകരും. എന്നാൽ ഒരു രീതിയിലും ദിലീപിന് ജാമ്യം കൊടുക്കാൻ പാടില്ല എന്ന രീതിയിലാണ് പ്രോസിക്യൂഷന്റെ നിലപാട്. രാമലീല എന്ന സിനിമ ദിലീപിന് ജാമ്യം കിട്ടിയതിനു ശേഷം റിലീസ് ചെയ്താൽ മതിയെന്നായിരുന്നു സിനിമയുടെ അണിയറ പ്രവർത്തകരുടെ തീരുമാനം. പിന്നീട് ാണ് ഇത് 28 റിലീസ് ചെയ്യാമെന്ന് തീരുമാനിച്ചത്. അതേ ദിവസം തന്നെയാണ് മഞ്ജു വാര്യർ അഭിനയിക്കുന്ന ഉദാഹരണം സുജാത എന്ന സിനിമയും റിലീസ് ചെയ്യുന്നത്. ഇതിനിടയിൽ മലയാളത്തിലെ ഒരു പ്രമുഖ ചാനൽ 6.5 കോടി രൂപയ്ക്ക് ദിലീപിന്റെ രാമലീലയുടെ സാറ്റലൈറ്റ് റേറ്റ് മേടിച്ചതായി വാർത്തകളുണ്ട്. എന്തുതന്നെയായാലും ഒരേ സമയം കൗതുകവും വാശിയും നിറഞ്ഞ ഒരു സിനിമ റിലീസായിരിക്കും ഈ മാസം 28 അരങ്ങേറാൻ പോകുന്നത്.